ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സുകന്യാസ് കറി വേൾഡ്. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ള നല്ല അടിപൊളി കുറച്ച് റീഫ്രഷിംഗ് ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇനിയിപ്പോൾ ഇഫ്താറൊക്കെ അല്ലേ വരുന്നത്, അപ്പം നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കുറച്ച് ഡ്രിങ്ക്സാണ്. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല ചൂടുകാലമാണല്ലേ ഇപ്പോൾ, അപ്പം നമുക്ക് ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി മൂന്ന് റീഫ്രഷിംഗ് ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് ഇവിടെ നമ്മുടെ പച്ചമുന്തിരിയില്ലേ, അത് വെച്ചിട്ടുള്ള അടിപൊളി ലെമണേഡാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് മുന്തിരി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ മിക്സർ ജാലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം നമ്മളിനി ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഒരു ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തതാണ്, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മിൻറ്റ് ലീഫാണ്. അത് നമുക്ക് കുറച്ചതിലേക്ക് ആഡ് ചെയ്യാം, ഒത്തിരി ആഡ് ചെയ്യേണ്ട, വളരെ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്കതിലേക്ക് ആഡ് ചെയ്തിരുന്നത് ലെമണാണ്, അതായത് ലെമൺ ജ്യൂസ്. ഞാനിപ്പോൾ ഈ ഒരു സ്പൂണിന് ഒരു ഒന്നര സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മുന്തിരിയുടെ പുളിപ്പ് അനുസരിച്ചിട്ട് വേണം ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ മുന്തിരിക്ക് കുറച്ച് മധുരം ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നീട് രണ്ട് മൂന്ന് ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല തണുത്ത വെള്ളമാണ്, വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ തണുപ്പ് ആവശ്യമില്ലാത്തവർക്കാണെങ്കിൽ ഐസ് ക്യൂബ്സും തണുത്ത വെള്ളത്തിന് പകരം സാധാ നോർമൽ വാട്ടറും ആഡ് ചെയ്ത് കൊടുക്കും. ഇനി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക, അത് അതായത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് തന്നെ നല്ലതായിട്ട് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള വെള്ളം കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുടിക്കാൻ പരുവത്തിനുള്ള രീതിയിലാക്കണമല്ലോ, അപ്പോൾ നമുക്ക് ബാക്കി വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയിലിട്ട് നമുക്കൊന്നുകൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം, അതായത് ഇതിനകത്ത് മുന്തിരിയുടെ ആ കൊത്തും അതുപോലെ തന്നെ ഇഞ്ചിയുടെ ആ കൊത്തൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ കുടിക്കാൻ പോയി ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അത് അങ്ങനെ ആവാണ്ടിരിക്കാനായിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരിച്ച് മാറ്റി കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ഇത്രയും ഒരു വേസ്റ്റ് നമുക്ക് അതൊന്ന് കിട്ടിയിട്ടുണ്ട് ആ മുന്തിരിയുടെ ഇഞ്ചിയുടെയൊക്കെ. ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഗ്രേപ്പ് ലെമണേഡിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമുക്ക് ഗ്ലാസ് എടുത്ത ശേഷം അതിലേക്ക് നമുക്കൊരു നമ്മുടെ ലെമൺ സ്ലൈസ് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് മിൻറ്റ് ലീഫ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ആവശ്യം തണുപ്പ് തോനെ വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക നമ്മുടെ ചിയാസീസ് ആണ്. ഇത് നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് തരുന്ന ഒരു കാര്യമാണ് ചിയാസീസ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ഗ്രേപ്പ് ലെമണേഡ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രേപ്പ് ലെമണേഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ചെയ്യണം നമ്മുടെ ലെമണേഡിന്, അതായത് ഗ്രേപ്പ് ലെമണേഡിന്. അടുത്ത് നമുക്ക് പോകുന്നത് അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ടുള്ള അടിപൊളി ലെമണേഡാണ്. നല്ല വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റിയുമാണത്. അപ്പം ഞാൻ ചെറിയൊരു പീസ് നമ്മുടെ ബീട്രൂട്ട് കട്ട് ചെയ്ത് നമ്മുടെ മിക്സിൽ ജാലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മിൻറ്റ് ലീഫ് അതിൻ്റെ ആവശ്യമുള്ള തോനെ ആഡ് ചെയ്താൽ വല്ലാത്തൊരു ടേസ്റ്റ് വരും, അതുകൊണ്ടാണ് പറയുന്നത് ആകെ രണ്ടേ രണ്ട് മിൻറ്റ് ലീഫ് ആഡ് ചെയ്ത് കൊടുക്കുക. ബീട്രൂട്ട് എടുക്കുന്നതനുസരിച്ചിട്ട് മിൻറ്റ് ലീഫ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ചെടുത്തതാണ്, കുറച്ച് രണ്ട് ലീഫ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഒരു ഒന്നര സ്പൂണോളം നാരങ്ങനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങനീര് തോനെ ചേർത്ത് കൊടുത്താനുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ആ പച്ച ടേസ്റ്റ് ചേർത്ത് പിടിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ലെമൺ ജ്യൂസ് തോനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ ആ കുത്തൊരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ മധുരം വേണ്ടാത്തവർ പഞ്ചസാര ഒഴിവാക്കുക. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അത് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. തോന ഒഴിച്ചു കഴിഞ്ഞാൽ അരിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം കണ്ടോ ഞാൻ നമ്മുടെ ബീട്രൂട്ടും അതുപോലെ നമ്മുടെ മിൻ ലീഫും ഒക്കെ ഒന്ന് അരഞ്ഞെടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ ബാക്കിയുള്ള തണുത്ത വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനിപ്പം ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തോണ്ട് വരാം. ഇപ്പോൾ നന്നായിട്ടാണ് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ ചെയ്ത പോലെയാണ് നമുക്കൊന്ന് അരിച്ചെടുക്കണമെന്ന്. നമുക്ക് ഇത് ബീട്രൂട്ടിൻ്റെയൊക്കെ ആ കൊത്തിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് കുടിക്കുമ്പോൾ ഒരു ആർക്കും ഇഷ്ടപ്പെടുത്തില്ലല്ലോ, അങ്ങനെ കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതാവുന്ന ബീട്രൂട്ടിൻ്റെ. അപ്പോൾ നമുക്കതൊന്ന് അരിച്ച് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാനത് അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് ചിയാസീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് നമ്മുടെ സ്ലൈസ് ചെയ്ത നാരങ്ങയുടെ ഇത് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം
നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ബീട്രൂട്ട് ലെമണേഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നാ നമ്മുടെ സേവിയാൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് ലെമണേഡ് നല്ലൊരു കളറുമാണ്, അതുപോലെ തന്നെ വെറൈറ്റി ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെയാണ് നമ്മുടെ ഈ ലെമണേഡിന് കിട്ടുന്നത്, നമ്മുടെ ബീട്രൂട്ട് ലെമണേഡിന് കിട്ടുന്നത്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബീട്രൂട്ടൊക്കെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും കാണുമല്ലേ. ബീട്രൂട്ടിൻ്റെയൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ് ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഒത്തിരി നല്ലതാണ്. ഒത്തിരി ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് നമ്മുടെ ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഞാൻ കാണിക്കുന്ന റീഫ്രഷൻ ഡ്രിങ്ക് നമ്മുടെ റെഡ് കളർ ആപ്പിൾ വെച്ചിട്ടുള്ള ഒരു റീഫ്രഷൻ ഡ്രിങ്കാണ്, ലെമണേഡാണ്. അപ്പോൾ ഞാനൊരു വലിയ ആപ്പിളിൻ്റെ പകുതി ഞാൻ നമ്മുടെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്ത്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നീട് ഈ ഒരു സ്പൂണിന് ഒരു ഒന്നര സ്പൂണോളം നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചേർത്താൽ മതി. ഇപ്പം ഒരു മിൻ ലീഫാണ്, അത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കാം. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ചേർത്താലും കുഴപ്പമില്ല, തോനെ ചേർക്കാൻ പാടില്ലെന്നേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന കുറച്ച് ഐസ് ക്യൂബ്സാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. തോനെ ഒഴിച്ച് നമുക്ക് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഞാൻ നന്നായി തന്നെ അടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്തൊരു കാര്യം എന്ന് പറയാൻ, നമുക്ക് പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യുന്നത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണ്. ആപ്പിൾ നല്ല മധുരമുള്ളതാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്താൽ മതി, പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് അത് ഒഴിവാക്കാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്ക് ഒരു അരിപ്പ് എടുത്ത് നമുക്കൊന്ന് അരിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എന്താ നമ്മുടെ അടിപൊളി റിഫ്രഷൻ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ആപ്പിൾ ലെമണേഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റുമാണ്, അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി റിഫ്രഷൻ ഡ്രിങ്കാണിത്. അപ്പോൾ നമുക്ക് സേവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പം കുറച്ച് സബ്ജ സീഡ്സിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചിയാ സീഡ്സ്. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്ലൈസ് ചെയ്ത നാരങ്ങയുടെ പീസാണ്. അതുകൂടി ചേർത്തിട്ട് നമുക്ക് അതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മിൻ ലീഫ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോഴെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആപ്പിൾ ലെമണേഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആപ്പിൾ ലെമണേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ടേസ്റ്റുമാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്, അപ്നായിട്ടുള്ള റിഫ്രഷൻ ഡ്രിങ്കാണ്. അപ്പോൾ ഉറപ്പായിട്ട് നമ്മുടെ വീട്ടിൽ ആപ്പിളൊക്കെ വാങ്ങുവാണെങ്കിൽ ഒരു പകുതി ആപ്പിളും അതേലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള ഈ മൂന്ന് റിഫ്രഷൻ ഡ്രിങ്ക്സും നമുക്ക് ഇഫ്താർ ടൈമിലും അതുപോലെ തന്നെ ഈ സമ്മർ ടൈമിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മൂന്ന് റിഫ്രഷൻ ഡ്രിങ്ക്സാണ്. അപ്പോൾ ഈ സമ്മർ ടൈമിൽ ഇതുപോലെ നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റിഫ്രഷൻ ഡ്രിങ്ക്സൊക്കെ കുടിച്ചിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.